മനസ്സിലായോ സാറേ? ഗ്രാമവാസി ஓ என்ன ட்ரெய்லர் கட்டாம ആ സൈറൺ ഉണ്ടോ? എന്റെ ബാക്കിൽ ബാങ്കോക്കും മുന്നിൽ മയാമിയുമാണ്. കം ടു ഡാഡി. Papa, no sentiments, no compromise. ട്രെയിലർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ട്രെയിലർ കണ്ടിട്ട് എന്താ തോന്നിയത് നിങ്ങൾ പറയാം. നിങ്ങളുടെ വലിയൊരു അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ടു സബ്സ്ക്രൈബ്. എൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.